ബിഗ് ബോസ് താരം കൂടിയായ ദിയാസന റോബിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ദിയാസനയുടെ വിമർശനം. പൈസ കൊടുത്ത് സർട്ടിഫിക്കറ്റ് ചെയ്ത ഡോക്ടർ എന്ന സ്പേസ് ദുരുപയോഗം ചെയ്യുന്ന വ്യക്തി എന്നാണ് ദിയ റോബിനെ വിശേഷിപ്പിക്കുന്നത്. ദിയാസനയുടെ കുറിപ്പ് ഇങ്ങനെ: അയ്യോ, ആ നിലവിളി ശബ്ദം ഇടൂ. പലതരത്തിൽ സൈക്കോകളുണ്ട്, കണ്ടിട്ടുമുണ്ട്. പ്രോബ്ലം മൾട്ടിപ്പിൾ ഡിസോർഡറിന്റെ ഉൾട്ട പുതിയ വേർഷൻ ആണ്. പബ്ലിസിറ്റി മാനിയുടെ ഒരു തരം അവസ്ഥ. പറഞ്ഞു വന്നത്, റബ്ബർ രാധാകൃഷ്ണൻ എന്ന പേരിലെ പൈസ കൊടുത്ത് സർട്ടിഫിക്കറ്റ് ചെയ്ത ഡോക്ടർ എന്ന ഫേസ് ദുരുപയോഗം ചെയ്യുന്ന വ്യക്തി ഒരു ബിഗ് ബോസ് ഷോ കൊണ്ട് ഉണ്ടായിരുന്ന അസുഖത്തിന്റെ പീക്ക് ലെവലിൽ എത്തിയിരിക്കുന്നു. ഇയാളുടെ ട്രീറ്റ്മെന്റ് എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിനടിയിൽ റിപ്പോർട്ടും ചെയ്യണം. കുറച്ചു നാളുകളായി ഇയാളുടെ ഫ്രോഡ് പരിപാടികൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നു. ടോക്സിക് നിറഞ്ഞ ഒരു സൈക്കോ. കൂടെയുണ്ടായിരുന്ന മറ്റു മത്സരാർത്ഥികളെ കാശ് കൊടുത്ത് ഇപ്പോഴും സൈബർ ബുള്ളിംഗ് നടത്തിവരുന്നു. ഒരു പെണ്ണിനെ മാത്രമല്ല, ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വേറൊരു പെണ്ണിനെ ഇവന്റെ ടോക്സിക് സ്വഭാവം വെച്ച് മാനസികമായി തളർത്തിയിട്ടുണ്ട്. അയാൾക്കെതിരെ പ്രതികരിക്കുന്ന ഓരോരുത്തരെയും തെരഞ്ഞുപിടിച്ച് ആളിനെ വെച്ച് ബുള്ളിംഗ് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് സമൂഹത്തിന് ദ്രോഹമായ ഈ സാമൂഹിക വിപത്തിന് വേണ്ടിയുള്ള തക്കതായ നിയമ സംവിധാനം ഉണ്ടാകണം. എന്നെ ബുള്ളിംഗ് ചെയ്യാൻ വന്നാൽ എനിക്ക് ലതാണ്, അത്ര തന്നെ എന്ന് പറഞ്ഞാണ് ദിയാസന കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.